ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. ലൈസ്റ്റിലുള്ള എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും സൺഡേ സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. സോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഒട്ടുമിക്ക ന്യൂജൻ ആളുകൾ പോലും, പണ്ട് ഓൾഡ് ജനിലെ ആളുകൾക്ക് മാത്രം ഉണ്ടാവുന്ന ഒരു ഒരു സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ഒരു എന്താ പറയുക പ്രൈവറ്റ് ഏരിയ രോഗമായിരുന്നു ഇത്. പക്ഷേ ഇന്ന് അത് ന്യൂജൻ ആളുകളിലേക്ക്, അതായത് പുതിയ തലമുറകളിലേക്ക്, അതായത് യൂത്തിലേക്ക് പോലും കടന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അതായത് പൈൽസ്, അതായത് മൂലക്കുരു എന്നൊക്കെ പറയും മലയാളത്തിൽ. അപ്പോൾ ഈ ഒരു രോഗത്തെപ്പറ്റി ചിലർക്ക് പറയാൻ പോലും മടിയായിരിക്കും. പക്ഷേ ഇന്ന് ഒട്ടുമിക്ക ആളുകൾക്കും സർവ്വസാധാരണമാണ്. സോ കോമൺ ആയിട്ടുള്ളൊരു ഡിസീസ് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ഒരു രോഗമായിട്ട് ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിന് കാരണം എന്താണ്? അപ്പോൾ അമിതമായിട്ട് എഗ്ഗ് യൂസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ, അതുപോലെ തന്നെ ഈ മൂലക്കുരു കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേടുന്ന ജെൻസ് പോലും ഉണ്ട്. അപ്പോൾ ഇതിന് കാരണം എന്താണ്, അല്ലെങ്കിൽ എന്താണ് മൂലക്കുരു, ഇതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക ഫുള്ള്, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റ് പുതിയ വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടി നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് പൈൽസ്? പൈൽസ് എന്ന് പറയുന്നത് നമുക്കറിയാം, അതായത് നമുക്കിതിൻ്റെ ലക്ഷണം കാണുന്നതെന്ന് വെച്ചാൽ, ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഈ പറയുന്ന പോലെ മലദ്വാരം വഴി ബ്ലഡ് ഫ്ലോ ചെയ്യുന്നൊരവസ്ഥ. ഇത് കാണുന്നത് തുടക്കത്തിൽ തന്നെ നമുക്ക് ലക്ഷണം കാണിക്കുന്ന ഒരു രോഗമാണെന്നുള്ളതാണ് ആദ്യത്തെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പോയിൻ്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്കിപ്പം ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു മലവിസർജനം നടത്തുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന പോലെ ബ്ലഡ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തിങ്ങിയുന്നത് പൈൽസ് ആണോ എന്നാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഫസ്റ്റ് ലക്ഷണം ഇത് തന്നെയാണ്, ബ്ലീഡിങ്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ലക്ഷണം ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത് ബ്ലീഡിങ് കാണാൻ വേണ്ടി കാണിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഇതിന് പ്രധാനമായിട്ടും ഇതിന് സംഭവിക്കുക, അല്ലെങ്കിൽ പൈൽസ് എന്ന രോഗം ഉണ്ടാകാൻ കാരണം എന്താണ്? ഇത് കുറച്ച് ലക്ഷണങ്ങൾ ഉണ്ടാകാനായിട്ട് അല്ലെങ്കിൽ പൈൽസ് എന്ന രോഗം നമുക്ക് വരാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. നമ്മുടെ നിത്യ ലൈഫിൽ തന്നെ നമ്മൾ ചെയ്ത് കൂട്ടുന്ന, അല്ലെങ്കിൽ ഒരുപാട് ചൂട് നമ്മളുടെ ശരീരത്തിന് താങ്ങാൻ പറ്റാത്ത ആളുകൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ പറയുന്ന പോലെ പൈൽസ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള ലേഡീസിന് പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ മൂന്നാമതായിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ, ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് പൈൽസ് വരാറുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ അശുദ്ധമായ ശരീരത്തിലെ അശുദ്ധമായിട്ടുള്ള രക്തത്തെ വഹിച്ചു കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ, അത് രക്തക്കുഴലുകളാണ്. ഇത് നമ്മുടെ മലദ്വാരത്തിലും കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മലദ്വാരത്തിൽ കാണപ്പെടുന്ന ഈ രക്തക്കുഴലുകൾക്ക് അമിതമായിട്ടുള്ള സമ്മർദ്ദം മൂലമോ അതിൻ്റെ ചെറിയ ചെറിയ തകരാറുകൾ മൂലമോ ഉണ്ടാകുന്ന ഒരു ചെറിയൊരു രോഗമാണ് ഈ പറയുന്ന പൈൽസ്. അപ്പോൾ ഈ ഒരു പൈൽസ് മൂലം നമുക്ക് ചൂട് അമിതമായിട്ട് ഈ പറയുന്ന പോലെയുള്ള രക്തധമനികൾക്ക് താങ്ങാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ അതൊരു ബ്ലഡ് ഫ്ലോ ചെയ്തിട്ട് അത് പുറം തള്ളപ്പെടുന്നു ഈ അശുദ്ധ രക്തം. അപ്പോൾ ഈ പൈൽസ് എന്ന രോഗം കൊണ്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചൂട് ഒരുപാടുള്ള ആഹാരങ്ങൾ, അതായത് ചിക്കൻ, അതുപോലെ തന്നെ എഗ്ഗ്, അപ്പോൾ അങ്ങനെയുള്ള, അതായത് കോഴിമുട്ട, ഇതൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശരീരത്തിൽ ചൂട് ഒരുപാട് ഉണ്ടാവും. പ്രോട്ടീൻസൊക്കെ ആണെങ്കിൽ തന്നെയും ചൂട് നമുക്ക് ശരീരത്തിൽ, അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു പൈൽസ് രോഗമുള്ള വ്യക്തികൾക്ക് അത് ശരീരത്തിന് താങ്ങാൻ പറ്റാവുന്നതിനേക്കാൾ അമിതമായിരിക്കും. അപ്പോൾ അവർക്ക് ബ്ലഡ് ഫ്ലോ ഉണ്ടാവുന്നു. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇത് ചെറിയ രീതിയിൽ പുറത്തേക്ക് തള്ളിപ്പെടുന്ന ഒരു അവസ്ഥയും വരും. ചിലർക്ക് ഇരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ചിലർക്ക് മലവിസർജനം നടത്തുന്ന സമയത്ത് ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു രോഗത്തെ മറികടക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് വരാതിരിക്കാനുണ്ടെങ്കിൽ, നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു രോഗത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ബ്ലീഡിങ്, അമിതമായിട്ടുള്ള ബ്ലീഡിങ്, അതുപോലെ തന്നെയുള്ള ബുദ്ധിമുട്ടുകൾ, വയറിന് വേദന, അതുപോലെ തന്നെ ഇരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാരണം ഞാൻ ഈ പറഞ്ഞ പോലെയാണ്. അപ്പം ആരും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ ബൈ.